നമസ്കാരം. സി പി എം അഴിമതികൾ പരിചിതം തന്നെ. എന്നാൽ എത്രയൊക്കെ അഴിമതികൾ വന്നാലും തന്റെ നേതാക്കന്മാരെ അല്ലെങ്കിൽ തട്ടിപ്പ് വീരന്മാരെ രക്ഷിക്കാൻ സാക്ഷാൽ കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉള്ളപ്പോൾ നടക്കില്ലെന്ന് എല്ലാവർക്കും നന്നായി അറിയാം. അധികാരത്തിന്റെ മറവിൽ പീഡിപ്പിക്കുന്നവരെ സംരക്ഷിക്കാനും തട്ടിപ്പ് പ്രതികളെ സംരക്ഷിക്കാനും ഉള്ളതായി മാറിയിരിക്കുകയാണ് കേരളത്തിലെ മുഖ്യമന്ത്രി. പോരാത്തതിന് തട്ടിപ്പ് വീരന്മാർക്ക് സമ്മാനവും. ഇടപാടുകാരുടെ വ്യാപക പരാതി ഉയരുമ്പോഴും കരുവന്നൂർ സർവേ സഹകരണ ബാങ്കിന് സംസ്ഥാന സർക്കാരും സഹകരണ വകുപ്പും നൽകിയത് അവാർഡുകളാണ്. 2016 മുതൽ ക്രമക്കേടുകൾ സംബന്ധിച്ച് നിരവധി പരാതികൾ ലഭിച്ചിരുന്ന ബാങ്കിന് 2019 മികച്ച സഹകരണ ബാങ്കിനുള്ള പുരസ്കാരം നൽകി. ആസൂത്രണത്തിലും നിർവഹണത്തിലും സംസ്ഥാനത്ത് ഏറ്റവും മികച്ച നിലവാരം പുലർത്തിയ ബാങ്കിനുള്ള പുരസ്കാരമാണ് സഹകരണ വകുപ്പ് നൽകിയത്. മികച്ച ഇടപാടിന് റബ്കോ 2018 2019 പുരസ്കാരം നൽകിയിട്ടുണ്ട്. പരാതിക്കാരെ നിശബ്ദരാക്കാനുള്ള തന്ത്രമാണ് സി പി എമ്മും സർക്കാരും സ്വീകരിക്കുന്നത്. തട്ടിപ്പ് പുറത്തു വന്നതോടെ മുഖം നഷ്ടപ്പെട്ട അവസ്ഥയിലാണ് ജില്ലയിൽ പാർട്ടി. പരാതിക്കാർ നിശബ്ദരായാൽ പ്രതികളെ വലിയ പരിക്കുകളില്ലാതെ രക്ഷിച്ചെടുക്കാമെന്നാണ് കണക്കുകൂട്ടൽ. കേരള ബാങ്കിൽ നിന്ന് ഇത്രയും വലിയ തുക കൈമാറാൻ പറയുന്നതിൽ പാർട്ടിക്കുള്ളിൽ ബാങ്ക് ഭരണസമിതിയിലും എതിർപ്പുണ്ട്. മാത്രമല്ല കേരള ബാങ്കിന്റെ അടിത്തറ ദുർബലമാക്കുന്ന നീക്കമാണിതെന്നും റിസർവ് ബാങ്ക് നടപടി ക്ഷണിച്ചു വരുത്തുന്നതാണെന്നും ജനറൽ മാനേജർമാർ സർക്കാരിനെ അറിയിച്ചിട്ടുണ്ട്. അതേസമയം സർക്കാർ നിർദ്ദേശമൊന്നും വന്നിട്ടില്ലെന്നും അങ്ങനെയൊരു നിർദ്ദേശം വന്നാൽ അത് അനുസരിക്കണമെന്നുമാണ് കേരള ബാങ്ക് ചെയർമാൻ ഗോപി കോട്ടമുറിക്കലിന്റെയും വൈസ് ചെയർമാൻ എം കെ കണ്ണന്റെയും നിലപാട്. മറ്റ് ഡയറക്ടർമാർക്ക് ഇതിൽ ഭിന്നഭിപ്രായമുണ്ട്. തട്ടിപ്പ് നടത്തിയവരിൽ നിന്ന് പണം ഈടാക്കണമെന്നും ഈടില്ലാതെ കേരള ബാങ്കിന്റെ പണം കൈമാറരുതെന്നും സഹകാരികളുടെ വിവിധ സംഘടനകളും അഭിപ്രായപ്പെടുന്നുണ്ട്. അതേസമയം തന്നെ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസിൽ സ്വകാര്യ കമ്പനികൾക്കും പങ്കുള്ളതായി സൂചന വരുന്നുണ്ട്. കേസിലെ പ്രതികളായ ബാങ്ക് ജീവനക്കാരെ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് ഈ റിപ്പോർട്ടുകൾ വന്നത്. മുൻ ബാങ്ക് മാനേജർ ഉൾപ്പെടെയുള്ളവർക്ക് ഇരിങ്ങാലക്കുട കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന 4 സ്വകാര്യ കമ്പനികളുമായി ബന്ധമുണ്ടെന്നതിന്റെ അടിസ്ഥാനത്തിൽ അന്വേഷണം ഇവയിലേക്കും വ്യാപിച്ചിട്ടുണ്ട്. പെസോ ഇൻഫ്രാസ്ട്രക്ചേഴ്സ്, സി സി എം ട്രേഡേഴ്സ്, മൂന്നാർ ലക്സ്വേ ലോട്ടൽസ്, തേക്കടി റിസോർട്ട്സ് എന്നിവ കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ അന്വേഷണം വ്യാപിച്ചിരിക്കുന്നത്. പ്രതികളായ മുൻ മാനേജർ ബിജു കരീം, ബിജോയ്, ജിൽസ് എന്നിവർക്ക് ഇവരുടെ കുടുംബാംഗങ്ങൾക്കും ഈ കമ്പനികളിൽ പങ്കാളിത്തമുണ്ടെന്നും സൂചനയുണ്ട്. അതേസമയം കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പ് അന്വേഷിക്കുന്ന ക്രൈംബ്രാഞ്ച് സംഘം ഭരണസമിതി അംഗങ്ങളിൽ നിന്നും ഇന്ന് മൊഴിയെടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. തൃശൂരിൽ ക്രൈംബ്രാഞ്ച് ഓഫീസിൽ രാവിലെ നേരിട്ട് ഹാജരാവാൻ ഡയറക്ടർമാരോട് നിർദ്ദേശിച്ചിട്ടുമുണ്ട്. ബാങ്ക് ഭരണസമിതിക്കും തട്ടിപ്പിൽ പങ്കുണ്ടെന്നും സംശയത്തെ തുടർന്നാണ് ഇത്. അതിനിടെ സംസ്ഥാന നേതൃത്വത്തിന്റെ നിർദ്ദേശപ്രകാരം സി പി എം തൃശൂർ ജില്ലാ സെക്രട്ടേറിയറ്റ് ഇന്ന് അടിയന്തര യോഗം വിളിച്ചു ചേർത്തിട്ടുണ്ട്. എൽ ഡി എഫ് കൺവീനർ എ വിജയരാഘവന്റെ സാന്നിധ്യത്തിലായിരിക്കും യോഗം. വെബ് ഡെസ്ക് തത്വമയി ന്യൂസ്. മിസ്റ്റർ രാജേഷ് പിള്ള നേതൃത്വം കൊടുക്കുന്ന തത്വമയി ചാനൽ ഹോട്ട്ലൈൻ പ്രക്ഷേപണം പുനരാരംഭിക്കുന്നു എന്നറിഞ്ഞ സന്തോഷം. ഇത് ആരംഭം കുറിച്ച സമയത്തും ഞാൻ തന്നെ അഭിപ്രായം രേഖപ്പെടുത്തിയിട്ടുള്ളതാണ്. ഏതായാലും പുനരാരംഭിക്കുന്ന ഓൺലൈൻ സംവിധാനത്തിന് എല്ലാവിധ ആശംസകൾ അർപ്പിക്കുകയാണ്. രാജേഷ് പിള്ളയ്ക്കും അദ്ദേഹത്തോടൊപ്പമുള്ള അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകർക്കും എല്ലാവിധ നന്മകളും നേരുന്നു. വലിയ വിജയമായി തീരട്ടെ ഈ ഓൺലൈൻ എന്ന് ആശംസിക്കുന്നു.